ശ്രീ കെ അനിൽകുമാർ, സി പി ഐ എം മുതിർന്ന നേതാവ്. ശ്രീ കെ അനിൽകുമാർ, ഞാൻ ഇപ്പോൾ ചോദിക്കാൻ പോകുന്ന ചോദ്യം ഒരുപക്ഷെ ഒരു ഇടതുപക്ഷത്തിൻ്റെ വിശാല വീക്ഷണവും അതിൻ്റെ ആശയപരമായ ഉൾക്കരുത്തും ബോധ്യമാകാത്ത ബാലിശമായൊരു ചോദ്യമാണ് എന്ന് കരുതരുത്. കാരണം തെരുവിൽ നിരവധി പേരുടെ സംസാരങ്ങളുണ്ട്, അവർക്കുള്ള ഒരു മറുപടി കൂടി ഞാൻ താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഈ പ്രതിപക്ഷ ഐക്യം, അത് നിങ്ങളുടെ എം വി ഗോവിന്ദൻ മാസ്റ്റർ അടക്കമുള്ളവർ പറഞ്ഞു കഴിഞ്ഞു ഇതിനകം തന്നെ, അത് ജനാധിപത്യത്തിനെതിരായതുകൊണ്ടാണ്, ഏതെങ്കിലും പാർട്ടിയോ വ്യക്തിയോ നോക്കിയിട്ടല്ല, ജനാധിപത്യത്തിനെതിരായതുകൊണ്ട് അത് സംരക്ഷിക്കാനുള്ള കൂട്ടായ യജ്ഞമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. എങ്കിൽ പോലും ശ്രീ കെ അനിൽകുമാർ, കേരളത്തിലെ നിരവധി കേന്ദ്ര ഏജൻസികൾ കയറി ഇറങ്ങാൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ പശ്ചാത്തലമായുണ്ട്. നോക്കൂ, ഇവിടെ ഈ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു സി പി ഐ എം നേതാവിനെയോ ഇടതുപക്ഷ നേതാവിനെയോ ആണ് ഇത്തരത്തിൽ ആക്രമിക്കാൻ കേന്ദ്ര സർക്കാർ മുതിരുന്നതെങ്കിൽ ഈ ഐക്യത്തിനുള്ള കൂട്ടായ്മയിൽ കാഹളം മുഴക്കാൻ കോൺഗ്രസ് ഉണ്ടാകുമോ എന്നൊരു ചോദ്യം തെരുവിലുണ്ട്. അതിനുകൂടി മറുപടി ഈ ഘട്ടത്തിൽ. ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയായ സഖാവ് പിണറായിയെ ലാവലിൻ കേസിൽ കുടുക്കിയിട്ടത് കോൺഗ്രസ് അല്ലേ? കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റുകാരോട് ഒരു തരത്തിലും ഒന്നും മാർഗവും ഒരു കാലത്തും എടുത്തിട്ടില്ല. മൊയ്യാരത്തി ശങ്കറിൻ്റെ കൊലപാതകം മുതൽ മാർക്സിസ്റ്റുകാരോടും കമ്മ്യൂണിസ്റ്റുകാരോടുമുള്ള കോൺഗ്രസിൻ്റെ വിരോധം സുവിദിതമാണ്. ത്രിപുരയിൽ പരസ്പരം മത്സരിക്കാതെ യോജിച്ച് ബി ജെ പി എതിർത്തിട്ടും അവിടെ മത്സരത്തിന് ശേഷം സി പി എമ്മിനെതിരായി കടുത്ത കടന്നാക്രമണം വന്നപ്പോഴും അതിനെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരാരും എതിർത്ത് കണ്ടില്ല, ബി ജെ പി അപലപിച്ച് കണ്ടില്ല. അതിനർത്ഥം മാർക്സിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പൊതുഭൂമികയിൽ എങ്ങനെ കേരളത്തിൻ്റെ വലതുപക്ഷത്തിൽ ഒരുമിക്കാൻ കഴിയും? അതിൽ കോൺഗ്രസ്സുണ്ട്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, ബി ജെ പി ഉണ്ട്, കുറേ മാധ്യമങ്ങളും അവരോടൊപ്പം ചേർന്നിട്ടുണ്ട്. തരാതരം പോലെ ചില മത നേതാക്കളെയും അവർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരമൊരു മഴവിൽ മഹാസഖ്യമാണ് എപ്പോഴും ഇടതുപക്ഷത്തിനെതിരായി അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ അറസ്റ്റ് കേരളത്തിലെ കെ പി സി സിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. എന്താണ് ആ പ്രതിസന്ധി? സോണിയാഗാന്ധി ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു ലേഖനം എഴുതി, എൻഫോഴ്സ്മെൻറ് ഡയറക്ടറേറ്റ് അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ വേട്ടയാടുന്നു, പക്ഷേ അത് കേരളത്തിൽ ഏറ്റെടുക്കാൻ അവർ തയ്യാറായില്ല. ഇതേപോലെ സ്പീക്ക് ഫോർ ഡെമോക്രസി, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കാണിക്കുന്ന തെറ്റായ നയങ്ങൾക്കെതിരായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് കേന്ദ്രത്തിലെ എ ഐ സി സി മുന്നോട്ട് വെച്ചൊരു സമരമാണ് സ്പീക്ക് ഫോർ ഡെമോക്രസി. ഒരു കൊല്ലം മുമ്പ് കേരളത്തിലെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് വിവാദമൊക്കെ കയറ്റിക്കൊണ്ടുവന്ന സന്ദർഭത്തിലാണ് സ്പീക്ക് ഫോർ ഡെമോക്രസി വന്നത്. അത് വേണ്ടത്ര കേരളത്തിൽ നടത്താൻ കെ പി സി സി തയ്യാറായില്ല. മാത്രമല്ല, കെ പി സി സിയുടെ സ്റ്റാൻഡ് എന്താണ്? കേരളത്തിൽ ആർ എസ് എസുമായി കോൺഗ്രസിന് തർക്കങ്ങളൊന്നുമില്ല. ഞങ്ങളാണെങ്കിൽ പണ്ട് തൊട്ടേ ഇവരുടെ ശാഖയ്ക്ക് കാവൽ നിന്ന് പാരമ്പര്യമുണ്ട്. ശ്യാമപ്രസാദ് മുഖർജി മന്ത്രിസഭാംഗമാക്കിയത് നെഹ്റുവാണ്. അതുകൊണ്ട് കേരളത്തിൽ നമുക്ക് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ എൽ ഡി എഫിനെതിരെ വിശാല സഖ്യമാകാം. ജമാഅത്തെ ഇസ്ലാമി അപലപിക്കാനോ ആർ എസ് എസിനെ അപലപിക്കാനോ കെ പി സി സി തയ്യാറായിട്ടില്ല. മാത്രമല്ല, കുഴൽനാടൻ എന്നൊരു എം എൽ എയെ വിട്ടുകൊടുത്തിരിക്കുകയാണ് ബി ജെ പിക്ക് വേണ്ടി. ബി ജെ പിക്ക് പിറക്കാതെ പോയ മകൻ. നിയമസഭയിൽ എൻഫോഴ്സ്മെൻറ് ഡയറക്ടറേറ്റിൻ്റെ എല്ലാ വാറോലുകളും വായിക്കാൻ ചുമതലപ്പെടുത്തിയ ഒരാൾ, നിയമവിരുദ്ധമായത് പറയാൻ ചുമതലപ്പെടുത്തിയ ഒരാൾ, ഡൽഹിയിൽ മല്ലികാർജ്ജുന ഖാർഗെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇ ഡിക്കെതിരായി 18 പ്രതിപക്ഷ പാർട്ടികളുടെ സമരം നടക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഇ ഡി എഴുതിക്കൊടുത്ത കോടതിയിൽ എഴുതിക്കൊടുത്തൊരു വാറോലം വെച്ചുകൊണ്ട് കേരള നിയമസഭയിൽ ഇവർ വാദിക്കാൻ വന്നത്. ഇതാണ് കേരളത്തിലെ കെ പി സി സി. ഇവിടെ ഒരു കാര്യത്തിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു, കരുത്തുറ്റ ഐക്യമോ എന്നാണ് തലക്കെട്ട്. പ്രധാനപ്പെട്ട ചോദ്യം, ആരെയാണ് നിങ്ങൾ എതിർക്കാൻ പോകുന്നത്? നിങ്ങൾ എതിർക്കാൻ പോകുന്നത് ഒരു വ്യക്തിയല്ല, ഒരു പ്രത്യയശാസ്ത്രത്തെയാണ്. മാത്രമല്ല, ഒരു നൂറ്റാണ്ട് തികയുന്ന മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന, അതോടൊപ്പം തന്നെ തികച്ചും വിധ്വംസകമായ കോർപ്പറേറ്റ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു കൂട്ടരെയാണ് ചെറുക്കാൻ പോകുന്നത്. അവർക്ക് നിരവധിയായ സംവിധാനങ്ങളുണ്ട്, അവർക്ക് ഓരോ സംസ്ഥാനത്തും ഓരോ സ്ട്രാറ്റജിയാണ്.
ഇപ്പോൾ ഗുജറാത്തിൽ ഏത് ജാതിയെ പിടിച്ചാണ് അവർ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്? മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമ്പോൾ അവർ ജാതിയെ പരിഗണിക്കും, മതമല്ല അവിടെ പ്രധാനപ്പെട്ടത്. കർണാടകത്തിൽ ലിംഗായത്തുകളെ മുൻനിർത്തിക്കൊണ്ടാണ് അവർ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത്. ബീഹാറിൽ ചെന്നു കഴിഞ്ഞാൽ ദളിതിന് പകരം അതിദളിത് അല്ലെ മഹാദളിത്, ഇതാണ് അവരുടെ രാഷ്ട്രീയം. യു പിയിൽ ചെന്നാൽ ടാക്കൂറാണ്, ടാക്കൂർ ബ്രാഹ്മണ ഐക്യമാണ് അവരുടെ രാഷ്ട്രീയം. മേഘാലയത്തിൽ ചെന്നാൽ ഹലേലുയ പാടുന്നതിന് മുമ്പിൽ മോദിയെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തും പൊതു ഹിന്ദുത്വം പറയുന്ന ബി ജെ പിക്ക് ഓരോ സംസ്ഥാനത്തും വ്യത്യസ്ത സ്ട്രാറ്റജിയാണ്. ഇന്ത്യ മുഴുവൻ സംഘപരിവാരത്തിനൊരു സ്ട്രാറ്റജി അല്ല. അതുകൊണ്ടോ അവരെ പൊളിക്കാൻ ഓരോ സംസ്ഥാനത്തും വ്യത്യസ്ത സ്ട്രാറ്റജി വേണം. ഇതാണ് ഒരു കൊല്ലം മുമ്പ് നടന്ന സി പി ഐ എമ്മിൻ്റെ കർണൂറിൽ സമാപിച്ച അഖിലേന്ത്യാ പാർട്ടി കോൺഗ്രസ് എടുത്ത രാഷ്ട്രീയ പ്രമേയത്തിലെ ഒരു പ്രധാനപ്പെട്ട തത്വം. അത് വളരെ ശരിയായിരിക്കുന്നു. എന്നാൽ കോൺഗ്രസ്സുകാർ ഇതിനോട് യോജിച്ചിരുന്നില്ല. അവർ ഞങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തോളാം, ഞങ്ങൾക്ക് മറ്റേയാളുടെയും പിന്തുണ ആവശ്യമില്ല. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ഉപമുഖ്യമന്ത്രിയായ സിസോദിയെ ജയിലിലടച്ചാൽ ഇ ഡി സിന്ദാബാദ് എന്ന് പറഞ്ഞ് ദില്ലിയിൽ സമരം നടത്തുന്നത് കോൺഗ്രസ്സാണ്. അതേ ഇ ഡി ഓഫീസിന് മുന്നിലേക്ക് രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്തതിനെതിരെ തലേ ദിവസം അവർ വേറൊരു ജാഥ നടത്തി. ഒരു ദിവസം ഇ ഡിക്ക് അനുകൂലമായിട്ട് ജാഥ, പിറ്റേ ദിവസം ഇ ഡിക്കെതിരായ ജാഥ. ഇത് രണ്ടും ദില്ലിയിൽ നടത്തുന്ന പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. ഇത് ഒരു സംസ്ഥാനത്ത് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ വേട്ടയാടുമ്പോൾ നിശബ്ദത കൊണ്ട് ബി ജെ പിക്ക് കൈത്താങ്ങായി പ്രവർത്തിച്ചവരാണ് കോൺഗ്രസ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പടലിക്ക് പിടിച്ചപ്പോൾ അയ്യോ ഞങ്ങളെ പിടിച്ചേ, നിങ്ങളെല്ലാവരും കൂടെ ഞങ്ങളെ താങ്ങിക്കോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ വ്യക്തമായി പറയുന്നത് ആര് ആക്രമിക്കപ്പെട്ടു എന്ന് നോക്കിയിട്ടല്ല, ഞങ്ങൾ ഇരകൾക്കൊപ്പമാണ്, ഞങ്ങൾ വേട്ടക്കാരനെതിരാണ്. അനിൽകുമാർ, നിങ്ങളുടെ രാഷ്ട്രീയ മര്യാദ, നിങ്ങളുടെ ആശയപരമായ ഉൾക്കരുത്തിനോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധത, പക്ഷെ അത് തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുമോ എന്നുള്ളത്? ഒരു വാക്കൂടെ പറയാം. പലരും ചർച്ച ചെയ്യും പറയുന്നത് നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് സിന്ദാബാദ് വിളിക്കുകയാണോ, നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ മുഖചിത്രം വെച്ച് പ്രൊഫൈൽ ഇടുകയാണോ, ഇതാണ് ചോദ്യം. രാഹുൽ ഞങ്ങളുടെ നേതാവല്ല, രാഹുൽ സംഘപരിവാരത്തിൻ്റെ കടന്നാക്രമണത്തിൻ്റെ ഇരയാണ്. നേതാവിനെയല്ല വാഴ്ത്തുന്നത്, ഇരയോടൊപ്പം നിലകൊള്ളുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത്. ഈ രാഷ്ട്രീയം ഇന്നും കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായിട്ടില്ല. എന്ന് മാത്രമല്ല, ഞങ്ങൾ ഇരകൾക്കനുകൂലമായി നിലപാടെടുത്തതോടൊപ്പം രാഹുലിനെതിരെ നടന്ന കടന്നാക്രമണത്തെയും അപലപിച്ചപ്പോൾ ആ അപലപിച്ചതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ചില ആളുകൾ നിലപാടെന്താ സ്വീകരിച്ചത്? ഞങ്ങൾ രാഹുൽ ഗാന്ധിക്ക് അകമൊഴിഞ്ഞ പിന്തുണ കൊടുക്കുന്നില്ല, വയനാട്ടിൽ ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ സി പി എം പിന്തുണ കൊടുക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളുമായി ഈ ഐക്യത്തെ ദുർബലപ്പെടുത്താൻ സുധാകരൻ വന്നു. സുധാകരനോട് പറയാൻ ആഗ്രഹിക്കുന്നത് ലക്ഷദ്വീപിൽ തെരഞ്ഞെടുപ്പില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് ലക്ഷദ്വീപിൽ ഇല്ലാതായി. നമ്മുടെ രാജ്യത്ത് നിയമവഴികൾ ധാരാളമുണ്ട്, ഇതെല്ലാം അടഞ്ഞോ? രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയതോടുകൂടി എല്ലാ വഴികളും അടഞ്ഞോ? പോരാട്ടം ഇടയ്ക്ക് വെച്ച് നിർത്തി സ്വാർത്ഥ ലാഭത്തിലേക്ക് നോക്കുന്നു കെ പി സി സി. ഈ കെ പി സി സി ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാന ഘടകമെന്ന പദവി അർഹിക്കുന്നില്ല. അവർ ബി ജെ പിയുടെ കേരള ഘടകമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. തീർച്ചയായും.